ഇതുപോലെ ഒരു ഗ്ലാസ് ചായ ദിവസവും രാവിലെ കുടിക്കുന്നത് വളരെ നല്ലതാണ്. സാധാരണ ചുമയും ജലദോഷവും ഒക്കെ ഉള്ളപ്പോഴായാലും ഇത് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ നമ്മുടെ രോഗപ്രതിരോധ ശേഷിയൊക്കെ ഒന്ന് മെച്ചപ്പെടുത്തണം എന്നുള്ളവർക്കും ഈ ഒരു ചായ കുടിച്ച് നോക്കാവുന്നതാണ്. ചുമയും ജലദോഷമൊക്കെ ഉള്ളപ്പോൾ കുടിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ടീ ആണ് ഇന്ന് പരിചയപ്പെടാനായിട്ട് പോകുന്നത്. ഇഞ്ചിയും കുരുമുളക് പൊടിയും ഒക്കെ ചേർത്തിട്ടുള്ള ഒരു നല്ല ടീ ആണ്. നമ്മുടെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാനൊക്കെ സഹായിക്കുന്ന ഒരു ടീ ആണ്. അപ്പോൾ ഇത്രയും ബെനിഫിറ്റ്സ് ഒക്കെ ഉള്ള ഈ ഒരു ടീ എങ്ങനെയാണ് തയ്യാറാക്കുക എന്ന് നോക്കാം. നമ്മുടെ രോഗപ്രതിരോധ ശേഷി മെച്ചപ്പെടുത്താനും നമുക്കുണ്ടാകുന്ന ചുമയും ജലദോഷവും ഒക്കെ അകറ്റാനും സഹായിക്കുന്ന ഈ ഒരു ടീ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് എന്തെല്ലാം ഇൻഗ്രീഡിയൻസ് വേണമെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് വേണ്ടത് കുരുമുളക് പൊടി 1/4 സ്പൂൺ, ഒരു ചെറിയ കഷ്ണം മഞ്ഞൾ ചെറുതായി അരിഞ്ഞത്, ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, ഒരു നാരങ്ങയുടെ പകുതി ഭാഗം, 1.5 ഗ്ലാസ് വെള്ളം എന്നിവയാണ് വേണ്ടത്. ഇനി നമുക്കിത് തയ്യാറാക്കാം. അതിനായിട്ടൊരു പാൻ എടുത്ത് അതിൽ 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഈ വെള്ളം ചെറുതായി ചൂടായി തുടങ്ങുമ്പോഴേക്കും നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മഞ്ഞൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മഞ്ഞളിന് ഒട്ടനവധി ഗുണങ്ങളുണ്ട്. പ്രത്യേകിച്ച് മഞ്ഞൾ പലതരം അസുഖങ്ങൾ, അതായത് ചുമ, ജലദോഷം ഒക്കെ കുറയ്ക്കാനായിട്ട് സഹായിക്കും. മാത്രമല്ല നമ്മുടെ രോഗപ്രതിരോധ ശേഷിയെ കൂട്ടാനും ഇത് സഹായിക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചി കൂടെ ചേർത്ത് കൊടുക്കാം. ഇഞ്ചിക്കും ഈ പറഞ്ഞതുപോലെ ഒരുപാട് ഗുണങ്ങളുണ്ട്. സാധാരണയായി നമുക്കുണ്ടാകുന്ന ചുമയൊക്കെ ചികിത്സിക്കാനായിട്ട് ഇഞ്ചി ഉപയോഗിക്കാം. ഒരുപാട് മെഡിസിനൽ പ്രോപ്പർട്ടീസ് ഇതിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇൻഫ്ലമേഷൻ കുറയ്ക്കാനും നമുക്കുണ്ടാകുന്ന തൊണ്ടയിലെ വേദന കുറയ്ക്കാനും തൊണ്ടയിലെ മറ്റ് അസ്വസ്ഥതകൾ കുറയ്ക്കാനും ഒക്കെ ഇഞ്ചിക്കാകും. ഇതിനകത്തുള്ള ആന്റി ബാക്ടീരിയൽ ഗുണങ്ങളാണ് കോൾഡ് വൈറസസിനെതിരെ പ്രതിരോധിക്കാനായിട്ട് സഹായിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടി പൊതുവെ ആന്റി ബാക്ടീരിയലും ആന്റി വൈറലും ആന്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസും അടങ്ങിയതാണ്. അതുകൊണ്ട് തന്നെ ഇത് നല്ലൊരു ഇമ്മ്യൂണിറ്റി ബൂസ്റ്റർ തന്നെയാണെന്ന് പറയാം. ചുമ, ജലദോഷം, പനി തുടങ്ങിയ പ്രശ്നങ്ങളൊക്കെ ചികിത്സിക്കുന്നതിന് പുറമെ നമ്മുടെ ബോഡിയിലെ ഇൻഫ്ലമേഷൻ കുറയ്ക്കാനും ഇത് സഹായിക്കുന്നുണ്ട്. അപ്പോൾ 3ഉം കൂടെ ഇട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. 1.5 ഗ്ലാസ് എന്നുള്ളത് 1 ഗ്ലാസ് അളവിലേക്ക് നമ്മൾ വറ്റിച്ചെടുക്കണം. അത്രയും നേരം നന്നായിട്ട് തിളപ്പിച്ചോളുക. അപ്പോൾ വെള്ളത്തിന്റെ നിറമൊക്കെ ഏകദേശം ഇവിടെ മാറി വന്നു തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ചായ ഇവിടെ ഏകദേശം തയ്യാറായി കഴിഞ്ഞു. ഇനി ഇത് 1 ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ നമ്മുടെ ചായ തയ്യാറാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് അല്പം രുചിക്ക് വേണ്ടിയിട്ട് നാരങ്ങ നീര് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ബോഡി ഹൈഡ്രേറ്റഡ് ആക്കി വെക്കാനൊക്കെ സഹായിക്കുന്ന ഒന്നാണ് നാരങ്ങ. അതുകൊണ്ട് നമുക്ക് നാരങ്ങ ടേസ്റ്റിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. അപ്പോൾ നമ്മുടെ ചായ ഇവിടെ തയ്യാറാണ്. ഇതുപോലെ 1 ഗ്ലാസ് ചായ ദിവസവും രാവിലെ കുടിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. സാധാരണ ചുമയും ജലദോഷവും ഒക്കെ ഉള്ളപ്പോഴായാലും ഇത് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ നമ്മുടെ രോഗപ്രതിരോധ ശേഷിയൊക്കെ ഒന്ന് മെച്ചപ്പെടുത്തണം എന്നുള്ളവർക്കും ഈ ഒരു ചായ കുടിച്ച് നോക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മുടെ അടുക്കളയിൽ എടുക്കാൻ കിട്ടിയിട്ടുള്ള വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ടീ തയ്യാറാക്കിയിട്ടുള്ളത്. ചുമയും ജലദോഷവും ഒക്കെ ഉള്ളപ്പോഴോ അല്ലെന്നുണ്ടെങ്കിൽ പനിയോ അല്ലെന്നുണ്ടെങ്കിൽ സാധാരണ തൊണ്ടവേദനയൊക്കെ ഉള്ള സമയത്ത് ഈ ഒരു ടീ കുടിക്കുന്നത് വളരെ നല്ലതാണ്. മാത്രമല്ല നമ്മുടെ രോഗപ്രതിരോധ ശേഷി കുറച്ചൊന്ന് മെച്ചപ്പെടുത്താനും നല്ലതാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി സമയം മലയാളം സബ്സ്ക്രൈബ് ചെയ്യുക.